my lane fast, call it high speed. I've been working hard, yeah, I've been working nightly. If you think you'll win. Hey guys, എല്ലാവർക്കും മോട്ടോ എന്തൂസിയാസ്റ്റിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗൈസ്, നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന വണ്ടി നിങ്ങൾ കണ്ടല്ലോ തംബ്നെയിലിൽ. ഒരു രക്ഷയില്ലാത്ത മോഡിഫൈഡ് M800, അതായത് നമ്മുടെ മാരുതി 800 ഒരു രക്ഷയില്ലാണ്ട് മോഡിഫൈ ചെയ്തിട്ടുള്ള ഒരു വണ്ടിയാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ കൊണ്ടുവന്നിരിക്കുന്നത്. ആ വണ്ടി ബാക്കിലുണ്ട്. അപ്പം നമുക്ക് വണ്ടി ടോട്ടലായിട്ട് നോക്കാം. അതിന് മുമ്പായിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് അടിക്കുക, മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. നമുക്ക് വണ്ടിയുടെ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ വണ്ടി ഉണ്ടല്ലോ, നമ്മൾ ഏതൊരു ആസ്പെക്റ്റിൽ നോക്കുകയാണെങ്കിലും നമുക്കൊരു സ്റ്റോക്ക് എന്നുള്ള രീതിയിൽ നമുക്ക് ഈ ഒരു വണ്ടി എവിടെ നിന്ന് നോക്കുകയാണെങ്കിലും തോന്നൂല കേട്ടോ. കാരണം കംപ്ലീറ്റ് ആയിട്ട് വർക്ക് എടുത്തിട്ടുള്ള ഒരു വണ്ടിയാണ്. അപ്പം നമുക്ക് ഓരോ കാര്യങ്ങൾ എന്തൊക്കെ വണ്ടിയിൽ ചെയ്തിട്ടുണ്ടെന്നുള്ളത് ഓരോ കാര്യങ്ങളായിട്ട് നോക്കാം. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് ഫ്രണ്ടിൽ നിന്ന് നോക്കുന്ന സമയത്ത് നമ്മുടെ ഈ ഒരു ഹെഡ് ലാമ്പാണ് നമ്മുടെ ആദ്യം കണ്ണിൽ കയറി ഉടക്കുന്നത് കേട്ടോ. കാരണം ഒരു പ്രൊജക്റ്റ് സെറ്റപ്പിൽ നമുക്ക് ബ്ലൂ അതേപോലെ റെഡ് എന്നുള്ള ആ ഒരു കളർ തീമിൽ നല്ല അടിപൊളിയാക്കിയിട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു DRLും കാര്യങ്ങളൊക്കെ കൊടുത്തത് കാണാൻ പറ്റും. അതേപോലെ കണ്ടോ, ഹെഡ് ലാമ്പ് കംപ്ലീറ്റ് ആയിട്ട് അഴിച്ച് പണിതിട്ടുണ്ട്. അപ്പം ഒരു രക്ഷയില്ല ഹെഡ് ലാമ്പ് കാണാനായിട്ട്. പിന്നെ അതിൻ്റെ തൊട്ടിപ്പുറത്ത് നമുക്കൊരു ചെറിയൊരു DRL കാണാൻ പറ്റും. അത് വൈറ്റ് ലൈറ്റാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ബമ്പർ നമുക്ക് സാധാരണ 800 വരുന്ന ബമ്പറിൻ്റെ താഴത്തെ ഒരു ലിപ്പ് കൊടുത്തിട്ടുണ്ട്, ഒരു സ്കേർട്ടിങ് കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ കൂടെ തന്നെ ഒരു ലിപ്പ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് സ്റ്റെയറിംഗ് വീലാണ് കേട്ടോ നമ്മുടെ വണ്ടിയുടെ, അതവിടെ ഊരി വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ ബോണറ്റിൻ്റെ ആ ഒരു ഉൾഭാഗം കംപ്ലീറ്റ് ആയിട്ട് പെയിൻറ്റ് ചെയ്ത് നല്ല അടിപൊളി ഒരു ഗ്രാഫിക്സ് വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നല്ലൊരു അസ്ഥിക്കൂടത്തിൻ്റെ ഒരു പെയിൻറ്റ് വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇവിടെ ഹുഡ് നോക്കാൻ നേരത്ത് നമുക്ക് ഫിൽറ്ററൊക്കെ മാറിയത് കാണാൻ പറ്റും. പിന്നെ എൻജിന് ചെറുതായിട്ട് ഒരു പവർ കൂട്ടിയിട്ടുണ്ട്. അപ്പം ചെറിയ രീതിക്ക് മോഡിഫിക്കേഷൻ നമ്മുടെ എൻജിൻ സൈഡിൽ നടന്നിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് വേറൊരു കാര്യം നോട്ടീസ് ചെയ്യുക എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് വണ്ടി കാണുമ്പോൾ വണ്ടി പക്കായിട്ട് ലോവർ ചെയ്തത് കാണാൻ പറ്റും. അതായത് ആ ഒരു സ്കേർട്ടിങ്ങും പിന്നെ ലോവറും കൂടി വന്നപ്പോൾ ശരിക്കും വണ്ടി നമ്മുടെ നിലത്ത് കിടക്കുന്ന പോലത്തെ ഒരു ഫീലാണ് കേട്ടോ വണ്ടി കാണുമ്പോൾ. ഇതാണ് നമുക്ക് വണ്ടിയുടെ ആ ഒരു ബോണറ്റ് പൊക്കി വെച്ച് കഴിഞ്ഞാലുള്ള ആ ഒരു ലുക്ക് എന്ന് പറഞ്ഞാൽ ഒരു അടിപൊളി ലുക്കാണ് നമുക്ക് വണ്ടി ഫ്രണ്ടിൽ നിന്ന് കാണാൻ. ബോണറ്റ് പൊക്കി വെച്ചിട്ട് നമുക്ക് ബോണറ്റ് അടച്ചിട്ടൊന്ന് നോക്കാം കേട്ടോ. കണ്ടോ, അടിപൊളിയാണ്, ഒരു രക്ഷയില്ലാത്ത ലുക്കാണ്. നമുക്ക് ബോണറ്റ് അടച്ചു കഴിഞ്ഞാലും ബോണറ്റിൻ്റെ ഉള്ളിലുള്ള വർക്ക് നമുക്ക് എന്തായാലും അറിയാം. അപ്പോൾ ബോണറ്റ് അടച്ചു കഴിഞ്ഞാൽ ഇതാണ് നമ്മുടെ വണ്ടിയുടെ ലുക്ക് ഫ്രണ്ടിൽ നിന്നുള്ളത്. അപ്പം അതിൻ്റെ മുകളിൽ നമുക്ക് വൈപ്പേഴ്സ് ചേഞ്ച് ചെയ്ത് കാണാൻ പറ്റും. അതേപോലെ തന്നെ അവിടെ ഗെയിമർ ഗ്യാങ് എന്ന് പറഞ്ഞിട്ട് ക്യാമ്പർ ഗ്യാങ് എന്ന് പറഞ്ഞിട്ട് ഒരു പേര് കാണാൻ പറ്റും. അതാണ് നമ്മുടെ വണ്ടിയുടെ പേര് വന്നിട്ടുള്ളത്. അപ്പം കണ്ടോ, ഇതാണ് വണ്ടിയുടെ ഫ്രണ്ടിൽ നിന്നുള്ള ഒരു ലുക്ക്. ഇനി നമുക്ക് ജസ്റ്റ് സൈഡ് ലുക്ക് ഒന്ന് നോക്കാം കേട്ടോ. സൈഡിൽ നമുക്ക് എടുത്ത് കാണുന്നത് ആ വീൽസാണ്. നല്ല അടിപൊളി അലോ വീൽസ് വണ്ടിയിൽ ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് 13 ഇഞ്ചസാണ് ചെയ്തിട്ടുള്ളത് എന്നുള്ളത്. അതിൻ്റെ കൂടെ ലോ പ്രൊഫൈൽ ടയേഴ്സും ഇട്ടിട്ടുണ്ട്. നോക്കാം, 175/50/13 ഇഞ്ച്, അതായത് 13 ഇഞ്ച് അലോ വീൽസാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ കൂടെ തന്നെ നല്ല ലോ പ്രൊഫൈൽ ടയേഴ്സും യൂസ് ചെയ്തപ്പോൾ ഒരു രക്ഷയില്ല സൈഡിൽ നിന്ന് കാണാൻ. നമ്മുടെ വണ്ടിയുടെ ആ ഒരു സ്കേർട്ടിങ്ങും അതേപോലെ തന്നെ ലോവറും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ഒരു രക്ഷയില്ല കേട്ടോ. ഇതാണ് വണ്ടിയുടെ ആ ഒരു സൈഡിൽ നിന്നുള്ളൊരു ലുക്ക്. ആ സ്കേർട്ടിങ് കണ്ടോ, ഒക്കെ കസ്റ്റമൈസ് ചെയ്ത്, അതായത് ഒന്നും നമുക്ക് മേടിക്കാൻ പറ്റുന്ന ഒരു സാധനമല്ല, ഒക്കെ കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള സ്കേർട്ടിങ്ങും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഫ്രണ്ടിലെ സൈഡിലൊക്കെ യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇവിടെ വേറൊരു കാര്യമുണ്ട്, നമ്മുടെ വീലിൻ്റെ ഉള്ളിലുള്ള ബ്രേക്ക് കാലിപ്പേഴ്സ് നമുക്ക് ഗ്രീനിൽ ചെയ്തത് കാണാൻ പറ്റും. അതെന്തായാലും നല്ല അടിപൊളിയായിട്ടുണ്ട്. കാരണം നമ്മൾ വിട്ടിൽ നിന്നൊക്കെ നോക്കുന്ന സമയത്ത് ഈ ഒരു ആംഗിളിൽ നിന്നൊക്കെ നോക്കുമ്പോൾ ആ ഒരു ഗ്രീനിഷ് കളർ ശരിക്കും എടുത്ത് കാണുന്നുണ്ട്. പിന്നെ അടിയിൽ നമ്മുടെ ഒരു ബ്ലൂ ലൈറ്റ് കൊടുത്തത് കാണാൻ പറ്റും കേട്ടോ. അത് നല്ല അടിപൊളിയായിട്ടുണ്ട്. കാരണം അടിയിൽ ഇങ്ങനെ ലൈറ്റ് കത്തി കിടക്കുമ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. പിന്നെ ഇവിടെ സൈഡിൽ നിന്ന് നോക്കുമ്പോൾ നമുക്ക് ഇവിടെ ഒരു ബമ്പർ ക്ലിപ്പ് കാണാൻ പറ്റും. അതേപോലെ തന്നെ ഇവിടെ ചെറിയൊരു ചെറിയൊരു ഡിസൈൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഈ ഒരു വീല് പുറത്തേക്ക് അധികം തള്ളി നിൽക്കാത്ത രീതിയിൽ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് വീല് പക്കാ ഫിറ്റായിട്ട് വണ്ടിയുടെ ബോഡി ലെവലിൽ നിൽക്കാൻ വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ളൊരു വർക്കാണ്. അതെന്തായാലും അടിപൊളിയായിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിലേക്ക് വരാം. ബാക്കിലും ഒരു രക്ഷയില്ലാത്ത വർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ബാക്ക് ബമ്പർ കംപ്ലീറ്റ് ആയിട്ട് റീഡിസൈൻ ചെയ്തിട്ടുണ്ട്. 2 എക്സോസ്റ്റും കാര്യങ്ങളൊക്കെ വെച്ച് അടിപൊളിയാക്കിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ആ ഡിഫ്യൂസർ കണ്ടോ, അടിപൊളിയായിട്ടുണ്ട്. ആ ഡിഫ്യൂസർ കണ്ടോ, നമുക്കൊരു ഗോൾഡൻ കളറിലൊക്കെ വെച്ചിട്ട് അടിപൊളിയാക്കിയിട്ടുണ്ട്. അതേപോലെ എക്സോസ്റ്റ് ടിപ്പ് രണ്ടും നല്ല അടിപൊളി വലിയൊരു നല്ല സൈസുള്ള എക്സോസ്റ്റ് ടിപ്പും കാര്യങ്ങളൊക്കെയാണ് കൊടുത്തത്. അത് ബാക്ക് നല്ല എടുത്ത് കാണുന്നതുകൊണ്ട് അടിപൊളിയായിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിലെ ബ്രേക്ക് ലൈറ്റ് നോക്കാം. ഇത് കംപ്ലീറ്റ് ആയിട്ട് കസ്റ്റം ചെയ്തെടുത്തിട്ടുള്ള ഒരു ബ്രേക്ക് ലൈറ്റാണ്. ഇവിടെ അതിൻ്റെ ഡിസൈനും കാര്യങ്ങളൊക്കെ കണ്ടോ, നമുക്കൊരു അമേരിക്കൻ ഫ്ലാഗിലൊക്കെ കൊടുക്കുന്നില്ലേ ആ ഒരു ഡിസൈൻ പോലെയാണ് നമ്മുടെ ഈ ഒരു ബ്രേക്ക് ലൈറ്റ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതിൻ്റെ മുകളിൽ നമുക്ക് അതായത് ആളുടെ ഇൻസ്റ്റ ഐ ഡി, ഒരു വണ്ടിയുടെ മുതലാളിയുടെ ഇൻസ്റ്റ ഐ ഡിയാണ്, നിങ്ങളെല്ലാവരും കയറി ഫോളോ ചെയ്യുക. അതേപോലെ തന്നെ ഇവിടെ ലെജൻഡ്സ് ഓഫ് ചെമ്മാട് എന്ന് എഴുതിയിട്ടുണ്ട്. നമുക്കറിയാം എന്താണ് ലെജൻഡ്സ് ഓഫ് ചെമ്മാട് എന്നുള്ളത്. കാരണം അവരുടെ ലെജൻഡ്സ് ഓഫ് ചെമ്മാടിൽ പെട്ടിട്ടുള്ള വണ്ടികൾ നമ്മൾ 2-3 വണ്ടി നമ്മൾ തന്നെ റിവ്യൂ ചെയ്തിട്ടുണ്ട്. അപ്പം ഇതാണ് വണ്ടിയുടെ ബാക്കിൽ നിന്നുള്ള ഒരു ലുക്ക് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ. ബാക്കിൽ നിന്നായാലും സൈഡിൽ നിന്നായാലും ഒക്കെ ഒരു രക്ഷയില്ലാണ്ട് ചെയ്തിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഇൻറ്റീരിയറിലേക്ക് നോക്കാം.
ഇൻറ്റീരിയറിൽ നോക്കുമ്പം ഇവിടെ ഒരു RPM ചെയ്തത് കാണാൻ പറ്റും. ഇത് വർക്കിംഗ് ആയിട്ടുള്ളൊരു RPM ആണ് കേട്ടോ. അതേപോലെ ഊരി വെക്കാൻ പറ്റുന്ന ഒരു സ്റ്റിയറിംഗ് വീൽ ചെയ്തത് കാണാൻ പറ്റും. അതേപോലെ തന്നെ നമുക്ക് ഈ ഒരു സെൻട്രൽ കൺസോൾ ഇത് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതെനിക്ക് തോന്നുന്നു അൾട്ടോയിലുള്ള സെൻട്രൽ കൺസോൾ ഇതിലേക്ക്, അതായത് നമ്മുടെ 2012 വന്നിട്ടുള്ള ഫേസ് ലിഫ്റ്റ് അൾട്ടോയിലുള്ള ആ ഒരു സെൻട്രൽ കൺസോൾ എടുത്ത് അവിടെ വെച്ചതാണെന്ന് തോന്നുന്നുണ്ട്. പിന്നെ ഗിയർ ലെവർ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു ആംബ്രസ്റ്റ് കൊടുത്തിട്ടുണ്ട്. സീറ്റ് കവർ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. സീറ്റ് കവർ അത്യാവശ്യം നല്ല ക്വാളിറ്റി സീറ്റ് കവറാണ് കേട്ടോ ചെയ്തത്. നല്ല കംഫേർട്ട് ഉണ്ട് ഇരിക്കാനൊക്കെ. അതേപോലെ തന്നെ ഡാഷ്ബോർഡിൻ്റെ കളർ കംപ്ലീറ്റ് മാറ്റിയിട്ടുണ്ട്. പിന്നെ ഡോർ പാഡ് മാറ്റിയിട്ടുണ്ട്. ഡോറിൻ്റെ മുകളിൽ സ്പീക്കർ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ ഇൻറ്റീരിയറിൽ ചെയ്തിട്ടുള്ള വർക്ക്. ഇവിടെ റൂഫ് ടോപ്പ് നോക്കുമ്പോൾ റൂഫും ബ്ലാക്ക് അടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ജസ്റ്റ് ബാക്കോട്ട് നോക്കാം. ബാക്കിലും പറഞ്ഞ പോലെ സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഡോർ പാഡ് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ബാക്കിൽ ഒരു വലിയൊരു സാധനം കൊടുത്തിട്ടുണ്ട് കേട്ടോ, സബ്. നമ്മൾ പാട്ടിട്ട് കാണിക്കുന്നില്ല. അല്ല, അടിപൊളി വർക്കിംഗ് ആണ്, പക്ഷേ പാട്ടിട്ട് കാണിക്കാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കോപ്പിറൈറ്റ് അടിക്കും, നിങ്ങൾക്ക് അറിയുന്ന കാര്യമാണ്. അപ്പം നമ്മൾ പാട്ടിടുന്നില്ല. ഇതാണ് നമ്മുടെ ഫ്രണ്ടിൽ നിന്ന്, അതായത് നമ്മൾ ബാക്കിൽ നിന്ന് നോക്കുമ്പോൾ നമുക്ക് ഫ്രണ്ടിൽ കിട്ടുന്ന ഒരു ലുക്ക്. വണ്ടി പക്കായിട്ടൊരു ലോവർ ചെയ്ത് ഇരിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് പക്ക ഒരു റോഡ് ഇരിക്കുന്ന ഒരു ഫീലാണ് കേട്ടോ വണ്ടി കയറി ഇരിക്കാനായിട്ട്. കണ്ടോ, നമ്മളിപ്പം ഈ ഒരു വണ്ടിയിൽ ഉള്ളിലാണ് ഇരിക്കുന്നത്. നമ്മൾ ശരിക്കും കണ്ടോ ഇത്രയേ ആ ഒരു ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. നമ്മൾ പക്ക ഒരു റോഡിൽ നമ്മൾ ഇരിക്കുമ്പോൾ എങ്ങനെ ഇരിക്കും അതേപോലത്തെ ഒരു ഫീലാണ്. ശരിക്കും ഒരു സ്പോർട്സ് കാറിൽ ഇരിക്കുന്ന ഒരു ഫീല് കിട്ടുന്നുണ്ട് കേട്ടോ. കാരണം ആ ഒരു രീതിക്ക് ആ ഒരു ലെവലിലേക്ക് വണ്ടി താത്തി വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ എക്സോസ്റ്റിൻ്റെ ഒച്ചകൂടി ഒന്ന് ജസ്റ്റ് നോക്കാം കേട്ടോ. അപ്പം ആള് വണ്ടി സ്റ്റാർട്ടാക്കാനായിട്ട് പോവാണ്. രക്ഷയില്ലാത്ത ഒച്ചയാണ് കേട്ടോ. ഇത് സെൻറ്ററിൽ നിന്നാണ് കട്ടിങ് വരുന്നത്. നമുക്ക് ബാക്കിലെ ജസ്റ്റ് ഞാൻ പറഞ്ഞ പോലെ ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. അടിപൊളി. അപ്പോൾ നിങ്ങൾ കേട്ടല്ലോ, ഒരു രക്ഷയില്ലാത്ത ഒച്ചയാണ് കേട്ടോ. ഇതിലിപ്പോൾ മഫ്ലർ ചെയ്തിട്ടില്ല എന്നാണ്. മഫ്ലറില്ലല്ലോ, മഫ്ലറില്ല, ഊരി വെച്ചിരിക്കുകയാണ്. അപ്പോൾ എന്നിട്ടുള്ള ഒരു ഒച്ചയാണ് കേട്ടോ ഇത്. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ഈ ഒരു വണ്ടിയുടെ ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ വണ്ടി ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്തായാലും വീഡിയോ ലൈക്ക് അടിക്കുക. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പോകല്ലോ കേട്ടോ. എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെന്താ, നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതായിരിക്കും ബൈ.